ഹായ് ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. സോ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മൂന്നാറിലേക്കാണ്. മൂന്നാർ യെല്ലപ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇവിടെ നമ്മൾ ഒരു ദിവസത്തെ സ്റ്റേയും പിന്നെ ഒരു ട്രെക്കിങ്ങും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടുന്നാണ് ആ സ്പോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി അവരുടെ ഒരു പ്രൈവറ്റ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അറിയാൻ പറ്റിയത് ആ കാണുന്ന മല മീശപ്പുലിമലയുടെ പാർട്ടാണെന്നാണ് പറയുന്നത്. സോ അപ്പം ഇവിടുന്ന് തന്നെ മീശപ്പുലിമലയുടെ പാർട്സ് കാണാൻ പറ്റും. നമ്മൾ ട്രെക്കിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ Wildsherpas എന്ന് പറഞ്ഞ ടീമാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ഇന്ന് ഈവനിങ് തുടങ്ങി നാളെ മോർണിംഗ് ഒരു 11 AM വരെയാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് ഇവരുടെ സ്പേസ്. ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആണ്. അപ്പം ഞാൻ ആ സ്പേസിലേക്ക് കാണാം. ഇതിലാണ് എൻട്രൻസ്. എന്നിട്ട് നമുക്ക് ഫോളോ ചെയ്ത് കാണാം. ടെൻ്റൊക്കെ നിങ്ങൾ കണ്ടു കാണും. ടെൻറ്റിൽ നമ്മുടെ ബാഗൊക്കെ കീപ്പ് ചെയ്തു. ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് നാളെ രാവിലെ ട്രെക്ക് ചെയ്യാൻ പോകുന്ന റൂട്ട് ഇതാണ്. ഈ കാണുന്ന പാത്തിയിൽ കൂടെ കയറി ഈ ആദ്യത്തെ മല, പിന്നെ അവിടുന്ന് താഴോട്ടുള്ള റൂട്ട് കയറി ആ മുകളിലത്തെ മലയാണ് ഫൈനൽ ഡെസ്റ്റിനേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് രാവിലെ 5:45 ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം രാവിലെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മൾ ഇവിടെ റിലാക്സ് ചെയ്തിട്ട് നമുക്കൊരു ക്യാമ്പ് ഫയർ ഉണ്ട്. പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇത് ബാക്കിയുള്ള ടെൻസാണ് താപ്പോട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണാം. സോ നമ്മൾ പറഞ്ഞത് കൊണ്ട് ഇവിടുത്തെ ഫുഡ് ഒക്കെ ഒന്ന് കാണാമെന്ന് കരുതാണ്. പിന്നെ അതിന് മുന്നേ ഇതിലിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് സ്ലീപ്പിംഗ് ബാഗ്സ് ഉണ്ട്. പിന്നെ സ്റ്റിക്കല്ലേ, ചെയർ, പിന്നെ കുറച്ച് സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്കിനി കിച്ചണിലോട്ടൊന്ന് പോകാം. സോ ഇത് ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ നമുക്ക് സെർവ് ചെയ്യുന്ന ഡിഷസ്. എന്തൊക്കെയാണ് ജസ്റ്റ് നോക്കാം. ചിക്കൻ കറി. ഓക്കെ, ഇത് ചിക്കൻ കറി അല്ലേ? ഓക്കെ, ഫസ്റ്റ് ചിക്കൻ കറി ഉണ്ട്. ക്യാബേജ് തോരൻ, ഫ്രൈഡ് റൈസ് അല്ലേ? ഓക്കെ, ദാൽ കറി. ഇത് കൂടാതെ നമ്മള് ബാർബിക്യൂ ലൈവായിട്ട് ചെയ്യുമല്ലേ? കുക്ക് ചെയ്തതിന് ശേഷം അങ്ങോട്ട് കൊണ്ടുവരും. ശരി ശരി. എത്തിയിരിക്കുകയാണ്. ഇത്രയാണ് ബാർബിക്യൂ, റൈസ് ഉണ്ട്, ചിക്കൻ കറി, ഡാല്, ക്യാബേജ് തോരൻ.
ഇത്രയാണ് ഇന്നത്തെ ഡിഷ്. ഞാൻ എന്തായാലും കഴിച്ചു നോക്കാം. ടേസ്റ്റ് ചെയ്യാം. പ്രോപ്പറായിട്ട് കുക്കായിട്ടുണ്ട്. കറക്റ്റ് ഫ്ലേവേഴ്സും ടേസ്റ്റും എല്ലാം ഉണ്ട്. ബ്രോയ്ക്ക് എന്ത് തോന്നുന്നു? സൂപ്പർ. ഗൈസ്, നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റേക്കാണ്. ഇപ്പം 5:15 കഴിഞ്ഞിട്ടേ ഉള്ളൂ. ട്രെക്കിങ്ങിന് പോകാനുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇത്ര നേരത്തെ നമ്മൾ എഴുന്നേറ്റിരുന്നത്. സോ ഇപ്പം എല്ലാവരും റെഡി ആകാണ് പോകാൻ വേണ്ടി. നമ്മളൊരു 5 മിനിറ്റിൽ സ്റ്റാർട്ട് ചെയ്യും. ട്രെക്ക് ചെയ്ത് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിൻ്റാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ ടെൻ്റ് നിൽക്കുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് ഓൾമോസ്റ്റ് ഒരു 45 മിനിറ്റ്സ് ട്രെക്കിങ് ഉണ്ടായിരുന്നു ഈ ഏറ്റവും ടോപ്പ് പോയിന്റിലേക്ക്. ഇവിടുത്തെ വ്യൂ ആണ് ഞാൻ ഓവറോൾ ഈ കാണിക്കുന്നത്. നമ്മുടെ ബാക്കിൽ ഈ കാണുന്നതാണ് മീശപ്പുലിമലയുടെ പാർട്സ് ആണ്. നമ്മൾ താഴെ നിന്ന് വന്നപ്പോഴേ അതിൻ്റെ ഒരു വ്യൂ ഒക്കെ കണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള വ്യൂ. കോടയൊക്കെ ഇറങ്ങി അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൽ വരുന്നത് പൂരി, ഒരു ബോയിൽഡ് എഗ്ഗ്, പിന്നെ ടൊമാറ്റോ റൈസ്, സാമ്പാർ. ട്രൈ വിശപ്പുള്ളതുകൊണ്ടാണെന്ന് അറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം നല്ലപോലെ റൈസൊക്കെ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുന്ന പോലെ തന്നെ. ഇവിടെ കുറച്ച് ഫെസിലിറ്റീസൊക്കെ കുറവാണ്, എങ്കിൽ പോലും ഫുഡിൽ ആ ഒരു കുറവൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നാണ് കഴിക്കുന്നത്, അതും ഫുഡിൻ്റെ ടേസ്റ്റ് കൂടും. നമ്മുടെ ട്രെക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് ലീവ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് മിസ്റ്റർ ശ്യാം, പുള്ളിയാണ് ഇതിൻ്റെ ഓണർ ആൻഡ് ഓൾ ഇൻ ഓൾ. അപ്പം പുള്ളിയെടുത്ത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കുകയാണ്, റേറ്റിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ. അപ്പം എങ്ങനെയാണ് റേറ്റ് എന്ന് പറഞ്ഞാൽ കപ്പിൾസിന് ഒരു റേറ്റും പിന്നെ ഒരു ഗ്രൂപ്പായിട്ട് 4 പേർക്ക് മേളിലാണ് ഒരു റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. കപ്പിൾസിനാണെങ്കിൽ മിനിമം 2500 ചാർജ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാത്രമേ ഉള്ളപ്പം, അല്ലാണ്ട് വേറെ ഒരു ഗ്രൂപ്പുണ്ട്, അവരുടെ കൂടെയാണ് കപ്പിൾസ് ചെയ്യുന്നതെങ്കിൽ അവർക്കും ഒരു 2000 വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. മിനിമം റേറ്റ് 2000. അതിൻ്റെ താഴെ ഒരു 10 പേര് മേളിലാണെങ്കിൽ 1800 ആണ് റേറ്റ്. അതിൽ താഴെ പോകാറില്ല. ഇല്ല. അപ്പോൾ ഒന്നെങ്കിൽ ഒരു കപ്പിള്, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് 4, അല്ലെങ്കിൽ എബോവ്. ഓക്കെ, എബോവ് 10 ആണെങ്കിൽ 1800. അതിന് മേളിലേക്ക് എത്ര പേരാണെങ്കിലും 1800 ആണ്. 60 പാക്സ് വരെ നമുക്ക് ചെയ്യാം. ഓക്കെ. ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട്, അത് കോമൺ ക്യാമ്പ് ഫയർ ആയിരിക്കും, അതൊക്കെ ഇൻക്ലൂഡഡ് ആണ് ഇതിനകത്ത് തന്നെ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ രാവിലെ ഉള്ള ഒരു സൺറൈസ് ട്രക്കിംഗ് ഉണ്ട്, അതും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. സാധാരണ ഇവിടെ വേറെ
ക്യാമ്പ് അല്ലാണ്ട് നിങ്ങൾ ട്രക്കിങ് മാത്രം പോകുകയാണെങ്കിൽ പെർ ഹെഡ് 800 വെച്ച് ചാർജ് ചെയ്യും. ട്രക്കിങ്ങിന് മാത്രം, ഹാഫ് ഡേ ട്രക്കിങ്ങിന് മാത്രം. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ റേറ്റ് തരുന്നത്. ഓക്കെ. അപ്പം ഇത് വലിയ ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുക. നേരത്തെ പ്രയർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള സ്ലോട്ട്, അല്ലെങ്കിൽ നമ്മൾ 2 പേരാണോ 3 പേരോ എൻക്വയറി വന്നാലും നമ്മൾ എടുക്കും. അത് നമുക്കൊരു ഗ്രൂപ്പായിട്ട് വരണമെങ്കിൽ മാക്സിമം ബാക്കിയുള്ളതൊക്കെ എൻക്വയറീസ് ഒക്കെ മാറ്റും, വേറെ ഡേറ്റിലേക്ക് മാറ്റും, അല്ലെങ്കിൽ അവർ നമ്മൾ എടുക്കാറില്ല. അങ്ങനെയാണ് ചെയ്യാറ്. സോ അപ്പം ഇതായിരുന്നു ഡീറ്റെയിൽസ്. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. നിങ്ങൾ എന്തായാലും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ മൂന്നാർ ട്രെക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പുള്ളിയെ കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ഡീലാണ് തന്നെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായാലും താങ്ക് യു ഫോർ ദ ഇൻഫർമേഷൻ ആൻഡ് താങ്ക് യു ഫോർ വിചാരിക്കുന്നു.